ഹലോ, AS ഡിമേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നെയ്യപ്പമാണ് കേട്ടോ. നെയ്യപ്പത്തിൻ്റെ റെസിപ്പി എന്ന് വെച്ചാൽ സിമ്പിളാണ്. ഒരുപാട് നേരം റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കാതെ ഒരു 10 മിനിറ്റിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അതിനായിട്ട് ശർക്കരപ്പാനി എടുത്ത് ശർക്കരപ്പാനി തണുക്കാൻ മാറ്റി വയ്ക്കാം. എന്നിട്ട് മിക്സിയുടെ ജാറിലോട്ട് കഴുകി വൃത്തിയാക്കി അരിയിട്ട് വെള്ളത്തിന് പകരം ശർക്കരപ്പാനി ചേർത്ത് നമുക്ക് ഈ അരി അരച്ചെടുക്കാം. അരച്ചെടുത്ത അരി ഒരു പാത്രത്തിലോട്ട് നമുക്ക് മാറ്റിയെടുക്കാം. ഈ മാറ്റിയ മാവിലോട്ട് ഒരു 4-5 ഏലക്ക, ഒരു നുള്ള് സോഡാപ്പൊടി ഇത്രയും ചേർത്ത് മാവൊന്ന് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. 10 മിനിറ്റ് മതി. അപ്പോഴത്തേക്ക് മാവ് നന്നായിട്ട് കിട്ടും. നമ്മളിപ്പോൾ സാധാരണ മാവ് ഒരുപാട് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ച് മാവൊരു പുളിച്ച ഒരു ഇതായതിന് ശേഷമായിരിക്കും നെയ്യപ്പം ഉണ്ടാക്കുന്നത്. പക്ഷേ ഇതങ്ങനെ ഒന്നുമല്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഞാനിത് കറക്റ്റ് 10 മിനിറ്റ് പോലും തികച്ച് വെച്ചിട്ടില്ലായിരുന്നു. പെട്ടെന്ന് ആട്ടിയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തൊരു നെയ്യപ്പമാണ്. പക്ഷേ നെയ്യപ്പം നല്ല സോഫ്റ്റായിരുന്നു. അതിൻ്റെ നല്ല സോഫ്റ്റ് എന്ന് വെച്ചാൽ നല്ല സോഫ്റ്റായിരുന്നു. ഞാൻ ഇത് അത്രയും നല്ല ഇതായിട്ട് കിട്ടുമെന്ന് വിചാരിച്ചിട്ടില്ലായിരുന്നു. ഫ്ലോപ്പാവും എന്ന് ഉറപ്പുള്ളൊരു കാര്യമായിരുന്നു. പക്ഷേ നെയ്യപ്പത്തിന് ഒരു കുഴപ്പമില്ലായിരുന്നു, സൂപ്പറായിട്ട് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ റെസിപ്പി ഇവിടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് അതിലോട്ട് നമുക്ക് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച മാവെടുത്തിട്ട് ഒരു സ്പൂൺ കോരി ഒഴിക്കാം. സ്പൂണല്ല, ഞാൻ കരണ്ടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു കരണ്ടി മാവ് ഒഴിച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് മാവ് തന്നെ പൊങ്ങി വരും. പൊങ്ങി വന്നൊരു 10 സെക്കൻഡ് കഴിയുമ്പോൾ നമുക്കത് മറിച്ചിടാം. 2 സൈഡ് മറിച്ചിട്ട് നന്നായിട്ട് മുരിഞ്ഞുമ്പോഴത്തേക്ക് നമുക്ക് നെയ്യപ്പം കോരിയെടുക്കാം. ഇത് പെട്ടെന്ന് നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. എന്ന് വെച്ചാൽ ഒരുപാട് നേരം റെസ്റ്റ് ചെയ്യാൻ, നമ്മളിപ്പോൾ സാധാരണ നെയ്യപ്പം ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഒരുപാട് നേരം റെസ്റ്റ് ചെയ്യാനൊക്കെ വെച്ചിട്ടല്ലേ എടുക്കുക. ഇതങ്ങനെ ഒന്നുമില്ല, പെട്ടെന്ന് തന്നെ ആട്ടിയെടുക്കാൻ പറ്റും. ആട്ടിയെടുത്തൊരു 10 മിനിറ്റിൽ തന്നെ ചുടാനും പറ്റും. ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും താങ്ക് യു ഫോർ വാച്ചിങ്.